ഏറെ സമ്പന്നമായ ഈ സാംസ്കാരിക സദസ്സിൽ ഓണാഘോഷ തിരക്കിൽ ഉദ്ഘാടന കവിത ചൊല്ലി കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ പ്രിയപ്പെട്ട കവി ഏഴാച്ചേരി രാമചന്ദ്രൻ സാറിനെ ക്ഷണിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഈ വിജയ ടി ഹാൾ എന്ന് പഴയ പേരുള്ള ഈ ഹാളിനകത്ത് അയ്യങ്കാളിയുടെ നാമധേയം സ്ഥാപിക്കപ്പെട്ട ഈ ഒരു അവസരത്തിൽ ഈ ജന്മത്തിങ്ങനെയൊന്ന് നടക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ കരുതിയിരുന്നില്ല. ഈ ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തിയാണ് നിശ്ചയമായും അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിച്ചത് എന്നത് അഭിമാനത്തോടെ സമസ്ത മലയാളികളും ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണ്. പുരോഗാമികളായ കവികളും കലാകാരന്മാരും എഴുത്തുകാരും ചിത്രകാരന്മാരും അടക്കമുള്ളവർ പ്രത്യേകിച്ചും. അതുകൊണ്ട് നിശ്ചയമായും ഇവിടെ ഇപ്പോൾ ഈ കവിത ചൊല്ലുമ്പോഴേ അത്യന്ത ഗൗരവപൂർണമായ ഒരു മനസ്സ് കാത്തുസൂക്ഷിക്കുവാൻ ഞങ്ങളിൽ ചില ആളുകൾ പ്രതിബദ്ധരാണ്. വിനോദ് വൈശാഖിയുടെ വർത്തമാനം നന്നായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കർമ്മം കൊണ്ട് ഒരു സംഘാടകനും ജന്മം കൊണ്ട് ഒരു കവിയും ആയിട്ടുള്ള ഒരാൾ എന്നെക്കുറിച്ച് ചില നല്ല വാക്കുകൾ പറഞ്ഞപ്പോഴേ പ്രതികാരത്തോടുകൂടി അങ്ങോട്ടും തിരിച്ച് പറയുവാനുള്ള ബാധ്യത എനിക്കുണ്ട്. അതിപ്പോൾ സമയം തീരെ കുറവായതുകൊണ്ട് അതിന് മുതിരുന്നതില്ല. അദ്ദേഹം ഒറ്റശേഖരമംഗലത്തെ ഒരു പള്ളിക്കൂടത്തിലെ മലയാള അധ്യാപകൻ. സ്വപ്രയത്നത്താൽ മലയാള ഭാഷയിൽ MA ബിരുദം നേടിയിട്ടുള്ള ഒരാളാണ്. പലർക്കും അതറിഞ്ഞുകൂടാ. ധാരാളം പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് കിട്ടി. അടുത്ത കാലത്തും ചില പുരസ്കാരം ബാലസാഹിത്യത്തിനുൾപ്പെടെ. വളരെ സമർത്ഥനായ സംഘാടകനാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് വെളിയിലിങ്ങനെ വളരെ വലിയ നഗരപൂരങ്ങൾ അങ്ങനെ കൊടുമ്പിരിക്കൊണ്ട് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയിലും വിജയ ടി ഹാളിൽ ഇങ്ങനെ ഒരു സമൃദ്ധമായ ഒരു സദസ്സ് കാശുമുണ്ട് അവസാനം ഇതിൽ പങ്കെടുക്കുന്നവർക്കെല്ലാം. സംഘടിപ്പിച്ചതിൽ വളരെ കൂടുതൽ സന്തോഷമുണ്ട് എന്ന് ഞാൻ പറയുകയാണ്. കർമ്മം കൊണ്ട് ഒരു അധ്യാപികയും ജന്മം കൊണ്ട് ഒരു കവിയുമായിട്ടുള്ള വി എസ് ബിന്ദുവിൻ്റെ കൊച്ചു വർത്തമാനങ്ങൾ ഓരോ കവിത തീഴുമ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. കുട്ടനാട്ടിൽ നെല്ലിളക്കുമ്പോഴേ 10-ന് 1 പദം എന്നതുപോലെ ഓരോരുത്തരെയും അവതരിപ്പിച്ചുകൊണ്ട് കുറേശ്ശെ വർത്തമാനം പറയുവാനുള്ള സൗഭാഗ്യം ആ വനിതാ രത്നത്തിനും കിട്ടുന്നുണ്ട് എന്നുള്ളത് അസൂയയോടെ സന്തോഷത്തോടെ ഞങ്ങളിൽ ചില ആളുകൾ ഓർമ്മിക്കുന്നത് ഇതെല്ലാം നല്ലതിനു വേണ്ടിയിട്ടാണ് എന്നുള്ള ഒരു ചിന്തയോടെയാണ്. പി എസ് സിക്കെതിരെ നടക്കുന്ന ഈ സമരത്തിനെ ഇതുപോലെ ഒരു വേദിയിൽ വെച്ചല്ല ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടതെന്ന് ചില ആളുകൾ അനൂചിത്യത്തോടെ എന്നെ വിമർശിക്കുന്നുണ്ടെങ്കിലും ചെല്ലുന്നിടത്തെല്ലാം ആ സമരം 100%, 101% ന്യായയുക്തമാണ് എന്ന് ഉറക്കെ പറയുവാനുള്ള സാമൂഹ്യമായ സാംസ്കാരിക ബാധ്യത ഞങ്ങളിൽ ചില ആളുകൾക്കുള്ളതുകൊണ്ട് ഇവിടെ നിന്നുകൊണ്ട് പോലും ആ സമരത്തിൻ്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാൻ വേണ്ടി കൂടി ഞാൻ എൻ്റെ ഈ ഉദ്ഘാടന വർത്തമാനത്തിൻ്റെതായ കൊച്ചു സന്ദർഭം വിനിയോഗിക്കുന്നു എന്ന് അഭിമാനത്തെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഇപ്പോൾ ചൊല്ലുന്ന ഈ കവിത കറുത്ത പെണ്ണയെ കരിങ്കുഴലി എന്നുള്ളതാണ്. അത് ഇപ്പോൾ ഈ പോരാൻ നേരത്താണ് തോന്നുന്നതെന്ന് VJT ഹാൾ എന്ന് പഴയ പേരുള്ള ഈ അയ്യങ്കാളി ഹാളിനകത്ത് ചൊല്ലുമ്പോഴേ അതുതന്നെയാണല്ലോ വേണ്ടത് എന്ന മനസ്സിലിരുന്നു കൊണ്ട് അയ്യങ്കാളി അടക്കമുള്ള പൂർവ്വസൂരികൾ മെല്ലെ മെല്ലെ എന്നെ നുള്ളുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ കവിത എടുത്ത് പോക്കറ്റിൽ വെച്ചത്. ഈ കേരളത്തിൽ പെൺമതിൽ സൃഷ്ടിക്കുന്നതിനും തൊട്ടു മുൻപേ ഇതിൻ്റെ ഓളിയും കുറച്ചു അല്ലേ പെൺമതിൽ സൃഷ്ടിക്കുന്നതിന് തൊറ്റു മുൻപേ കലാകൗമുദിയിലാണ് ആ പെൺമതിലിന് ഒരു ഊർജ്ജസ്രോതസ് ഉണ്ടാവേണമേ എന്ന ബുദ്ധിയോടുകൂടി ഞാനിങ്ങനെ ഒരു കവിത എഴുതിയത്. പല വേദികളിൽ അവതരിപ്പിച്ചപ്പോൾ പുസ്തകത്തിലും വന്നു. പുസ്തകം ഇപ്പോൾ വാങ്ങിക്കണമെന്ന് ഞാനിപ്പോൾ ഇതൊരു പ്രചരണ വേദിയാക്കുന്നില്ല. അയ്യങ്കാളിയെക്കുറിച്ചുള്ള വളരെ എൻ്റെ ഹൃദയം തുറന്ന ചില ആരാധന അർച്ചനകൾ ഈ കവിതയിൽ ഉണ്ട്. അതുകൂടി മനസ്സിൽ വെച്ചുകൊണ്ടാണ് അന്ന് ആ കവിത എഴുതിയത്. ഇപ്പോഴാ എഴുത്തിന് ഒരു കൂടുതൽ ഗുണപരിണിതി ഉണ്ടായി എന്നുള്ള വിശ്വാസത്തോടെ കൊല്ലത്തെ ഏറ്റവും ചെറിയ പ്രസംഗം ഇവിടെ ഇപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ് എൻ്റെ വകയായിട്ടുള്ളത്. നേരിട്ട് ഈ കവിതയിലേക്ക് കടക്കുമ്പോൾ കറുത്ത പെണ്ണെ കരിങ്കുഴലി. വയൽ വരമ്പിൽ കാവൽ നിന്ന കറുത്ത പെണ്ണെ കരിങ്കുഴലി, വരും കാലം നമ്മളെ നാം തിരിച്ചറിയുന്നു. വയൽ വരമ്പിൽ കാവൽ നിന്ന കറുത്ത പെണ്ണെ കരിങ്കുഴലി, വരും കാലം നമ്മളെ നാം തിരിച്ചറിയുന്നു.
ഇടറി വീണ പദങ്ങളിൽ നിൻ ഉയിർപ്പും കണ്ണീർ പുളിപ്പും കനൽ വിളക്കിൻ തിരിതെളിക്കും നേർത്ത നെടുവീർപ്പും തുടരെ നമ്മൾ നിവേദിക്കെ പ്രകൃതി കണ്ണു തുറന്നതാമോ പ്രണയിനി നിൻ ശ്യാമകതിരവനുദയമായെന്നു വെച്ചു നീട്ടും ഒരുദാരതയെ കൈകൾ നീട്ടി സ്വീകരിക്കാൻ ഇത്ര മടിയന്തിടവ മുകിലിനു പ്രിയപ്പെട്ടവളെ അമ്മ വീടുകൾ അസ്തമിക്കെ കുലവധുക്കൾ നോക്കി നിൽക്കെ പൊന്നുകെട്ടിയ ഖരഹര പ്രിയ പടി കടന്നെത്തി നാട്ടുവീണയൊതുക്കി എന്നെ കാത്തുനിന്ന കറുത്ത കവിതേ പോർക്കലി നിൻ കളം നിറയാനമാന്തിക്കരുതേ ഞാറ്റുവേലകൾ വന്നു നമ്മുടെ രാക്കിനാവുകൾ നേരുനേരെന്നർക്കവേ വല്ലങ്കി വേല തിളച്ചു മറിയുമ്പോൾ മുലമറച്ചവൾ മുടിവിടർത്തിച്ചിരി പതച്ചവൾ രുധിരകാളി പകലിറമ്പിൽ ചിറവരമ്പിൽ കണ്ടുമുട്ടും നാം തിസ്രജാതി ത്രിപുടയിൽ നിൻ ഷൺമുഖപ്രിയ നുകരുവാനോ തൃക്കപാലീശ്വരൻ ദേവൻ കാത്തു നിൽക്കുന്നു ദ്രുതവിളംബിത വടിവിൽ നീയൻ പവിഴമല്ലിത്തറയിൽ നാലാം കുളി കഴിഞ്ഞൊരു ഹൈമവതിയായി തിരികൊളുത്തുമ്പോൾ പണ്ടു നിന്നെ വലിച്ചിഴച്ച ചരിത്ര വഴികളിലൂടെ നമ്മൾ വില്ലുവണ്ടിയിൽ വീണ്ടും ഇങ്ങനെ യാത്ര തുടരുമ്പോൾ കാലഭൈരവൻ അരികിൽ വന്ന് ദിനാന്ത ഭസ്മം വാരി വിതറി കാമുകി കാലഭൈരവൻ അരികിൽ വന്ന് ദിനാന്ത ഭസ്മം വാരി വിതറി കാമുകി നിന്നുടൽ വരുക്കാൻ തുടി മുഴക്കുന്നു നിലക്കണ്ണാടിയിൽ നോക്കി പൊട്ടുകുത്തി സ്വയം നിന്നെ തിരിച്ചറിയാൻ നേരമായെന്ന സുരമാതാക്കൾ ഇത്തരം ഒരു പടയൊരുക്കം കാണുവാനായി എത്ര നാളായി ഹൃദ്രമേ നിന്നിടം കണ്ണിൽ ഞാനിരിക്കുന്നു ഇത്തരം ഒരു കനൽക്കാറ്റിനെ ചിറകുവിരിയും മുഹൂർത്തത്തിനെ ചക്കരേ നിൻമഴ നിലാവിനു കാവൽ നിന്നു ഞാൻ അത്യഗാധതയിങ്കൽ നദികളൊളിച്ച പാരുഷ്യങ്ങൾ പ്രളയപ്പത്തി നീർത്തിയ മനുസ്മൃതികൾ മുനിഞ്ഞു കത്തുമ്പോൾ പത്തി നീർത്തിയ മനുസ്മൃതികൾ മുനിഞ്ഞു കത്തുമ്പോൾ ത്രിപുരസുന്ദരിയെന്ന് നിന്നെ വിളിക്കുവാൻ കൊതി എങ്കിലോ നിൻ ഉടൽ വിയർപ്പിൽ നിന്ന് കേരളമുയർക്കുന്നേരം ശിവഗിരിക്കും കരിമലയ്ക്കും തിനവിതയ്ക്കും പ്രതീക്ഷയ്ക്കും രുധിരസിംഭണിയൊരുക്കുന്നവർ അണിനിരക്കട്ടെ ശിവഗിരിക്കും കരിമലയ്ക്കും തിനവിതയ്ക്കും പ്രതീക്ഷയ്ക്കും രുധിരസിംഭണിയൊരുക്കുന്നവർ അണിനിരക്കട്ടെ ഗംഗ തീണ്ടി വരുന്ന പെണ്ണെ ഗംഗ തീണ്ടി വരുന്ന പെണ്ണേ മത്സ്യഗന്ധി നിന്നിൽ നിന്നൊരു ശങ്കരാഭരണം കിഴക്കൻ മല ചുവക്കട്ടെ ഗംഗ തീണ്ടി വരുന്ന പെണ്ണെ മത്സ്യഗന്ധി നിന്നിൽ നിന്നൊരു ശങ്കരാഭരണം കിഴക്കൻ മല ചുരക്കട്ടെ ശങ്കരാഭരണം
കിഴക്കൻ മല ചുവക്കട്ടെ എന്നിങ്ങനെ ഒരു മൗന പ്രാർത്ഥനയോടുകൂടി കവി സമ്മേളനം ഔപചാരികമായി ചതയദിനത്തിൻ്റെ പരിസമാപ്തിയോടനുബന്ധിച്ച് ഉദ്ഘാടനം ചെയ്തതായി ഞാൻ ആദരപൂർവം അറിയിക്കുന്നു. അങ്ങോട്ട് നോക്കുമ്പോഴെല്ലാം വളരെ പ്രധാനപ്പെട്ട കവികളാണ്, ഇഷ്ടം പോലെ ശുനഖര അടക്കമുള്ളവർ ധാരാളം പേർ. അവരുടെ ഈ സർഗസാന്നിധ്യം എന്നെയും നിങ്ങളെയും കൂടുതൽ അനുഗ്രഹീതരാക്കി തീർക്കണമേ എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. കറുത്ത പെണ്ണേ കരിങ്കുഴലി നിനക്കൊരുത്തൻ കിഴക്കുതിച്ചു. ആ രണ്ടു വരികളെ ഒരു മഹാകാശത്തിൽ പ്രതിഷ്ഠിച്ച് ഏറെ മനോഹരമായി ഉദ്ഘാടന കവിത ചൊല്ലിയ ഏഴാച്ചേരി രാമചന്ദ്രൻ സാറിന് ഏറെ നന്ദി അറിയിക്കുന്നു.